ഡിസിയുടെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഒരു ചിത്രമാണ് ഇന്ന് റിലീസ് ചെയ്ത ദ ഫ്ലാഷ് എന്ന് പറയുന്ന ചിത്രം. ഡിസിയുടെ കഴിഞ്ഞ രണ്ട് ഫിലിംസ് നമുക്കറിയാം, ബ്ലാക്ക് ആഡോവും പിന്നെ ഷസാം ഫ്യൂരി ഓഫ് ഗോഡ്സും. രണ്ടും പരാജയം രുചിച്ചപ്പോഴും അവർ ഏറ്റവും കൂടുതൽ വലിയൊരു ഹൈപ്പ് നിലനിർത്തി, ഒരുപാട് പ്രീമിയർ ഷോ ഒക്കെ നടത്തി, ഫാൻസിന് വേണ്ടി സ്പെഷ്യൽ ഷോ നടത്തി. അങ്ങനെയൊക്കെ അവർ വാർണർ ബ്രദേഴ്സ് തന്നെ നല്ല ഹൈപ്പിൽ കൊണ്ടുവന്ന ഡിസി ചിത്രമാണ് ദ ഫ്ലാഷ് എന്ന് പറയുന്ന ചിത്രം. ഇത് മുൻപേ റിലീസ് പ്രഖ്യാപിച്ചിരുന്നതാണ്, 2018 എന്തോ ആണ്. പക്ഷേ അത് മാറ്റി വെച്ച് ഇപ്പോൾ 2023 വരെ ആയി റിലീസ് ചെയ്തപ്പോൾ. പക്ഷെ പുറത്തു വന്നപ്പോൾ മൊത്തത്തിലൊരു അവിയൽ പരിവായി പോയി സിനിമ. എന്ന് വെച്ചാൽ റിലീസിന് മുമ്പേ ഈ സിനിമയുടെ ഹൈപ്പ് എന്നൊക്കെ വെച്ചാൽ മാരകമായിരുന്നു. എന്ന് വെച്ചാൽ പഴയ മൈക്കിൾ കീത്തൻ്റെ ബാറ്റ്മാൻ തിരിച്ചു വരുന്നു, സൂപ്പർ ഗേള്, സാഷാ കാളെ അഭിനയിക്കുന്ന സൂപ്പർ ഗേള് വരുന്നു, പിന്നെ ബെന്നഫ്ലെക്സിൻ്റെ ബാറ്റ്മാൻ വരുന്നു, പിന്നെ എസ്ത്ര മില്ലറിൻ്റെ ഫ്ലാഷ്. അതൊക്കെ വെച്ച് എന്താ ഈ നമ്മുടെ 2013 റിലീസ് ചെയ്ത ജസ്റ്റിസ് ലീഗ് ഫ്ലാഷ് പോയിൻറ്റ് പാരഡോക്സ് എന്ന് പറയുന്ന ആനിമെ ചിത്രമുണ്ട്. ഏതാണ്ട് അതിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ടീസർ, ട്രൈലർ എല്ലാം കൊണ്ട് നമ്മൾ ഒരു ഹൈയിൽ നിൽക്കുകയായിരുന്നു. പക്ഷെ സിനിമയിൽ വന്നപ്പോൾ നമ്മൾ ട്രൈലറിൽ കണ്ട ആ ഒരു ഹൈ എലമെൻറ്റ്സ് ഇല്ലേ, അത് ഒട്ടും തന്നെ ഒന്നും അധികമൊന്നും കിട്ടിയില്ല. കുറച്ച് നല്ല ഗുഡ് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് പഴയ മൈക്കിൾ കീത്തൻ്റെ ബാറ്റ്മാനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സീൻ, ആ ബാറ്റ്മാൻ മൊമെൻറ്റ്സ്, ബെന്നഫ്ലെക്സിൻ്റെ ബാറ്റ്മാൻ്റെ ഒരു ചെറിയൊരു ആക്ഷൻ സീക്വൻസ്, പിന്നെ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ചില കേമിയോ റോൾസ്, ഇതെല്ലാം ഒഴിച്ചു നിർത്തിയാൽ അധികം അങ്ങനെ എക്സൈറ്റ് ചെയ്യുന്ന എലമെൻറ്റ്സ് ഒന്നും സിനിമയിലില്ല. നമ്മൾ ട്രൈലറിൽ എന്ത് കണ്ടോ അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് സിനിമയിലും കാണാനുള്ളത്. അല്ലാതെ അതിനേക്കാളുപരി കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മറ്റൊരു വലിയൊരു കുഴപ്പമായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ പ്രെഡിക്റ്റബിലിറ്റിയാണ്. എല്ലാം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, ഈ സിനിമയിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും. സിനിമ റിലീസ് ചെയ്യും മുമ്പേ ഫാൻസിൻ്റെ ഇടയിൽ തന്നെ കുറച്ച് തിയറീസ് ഉണ്ടായിരുന്നു, ഇന്ന വില്ലൻ വരും, ഇങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അതൊക്കെ തന്നെ സംഭവിച്ചു. പക്ഷേ അല്ലാതെ വേറെ ഒന്നും എന്താ ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലാതെ ഒരു വലിയ രീതിയിലുള്ള മാറ്റമൊന്നും അങ്ങനെ ഇതിനകത്ത് പ്രതീക്ഷിച്ച് നിങ്ങൾ സിനിമയ്ക്ക് കയറണ്ട, കയറിയാൽ നിരാശയായിരിക്കും ഫലം. നല്ല BGM സ്കോറായിരുന്നു, വളരെ മികച്ച രീതിയിൽ BGM ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എങ്കിലും തീരെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് തോന്നിയത് സിനിമയിലെ VFX ആണ്. ഏതാണ്ട് ഒരു വളരെ ഇമ്മച്ചുറായിട്ടുള്ള രീതിയിൽ, ഞാൻ വിചാരിച്ചിരുന്ന 2016 ജസ്റ്റിസ് ലീഗിലായിരിക്കും ഏറ്റവും മോശം VFX എന്നാണ്. പക്ഷേ ഇതിലൊക്കെ VFX വന്നപ്പോൾ, പ്രത്യേകിച്ച് ആ ഫ്ലാഷിൻ്റെ ഫ്ലാഷ് എഫക്റ്റൊക്കെ കൊടുത്തിരിക്കുന്നത് വളരെ ഒരു മോശമായിട്ട് തോന്നി. നമുക്ക് കണ്ടിരിക്കുമ്പോൾ അതിനകത്ത് തുടക്കത്തിൽ തന്നെ ഒരു നല്ല സീക്വൻസ് ഉണ്ട്, ഈ സ്ലോ മോഷനിലുള്ള ഈ ഫ്ലാഷ് കുറേ പേരെ സേവ് ചെയ്യുന്ന സീക്വൻസാണ്. പക്ഷേ അതിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന VFX ഒരുമാതിരി നമുക്ക് കണ്ടിരിക്കുമ്പോൾ തന്നെ അരോചകമായിട്ട് തോന്നും. നല്ല സീക്വൻസ് ആണ്, പക്ഷേ VFX കാരണം അരോചകമായിട്ട് തോന്നും. പിന്നെ ഡയലോഗ്സൊക്കെ നല്ലതായിരുന്നു. എന്താ നമ്മൾ പാസ്റ്റിൽ നമ്മൾ ചെയ്യുന്ന കുറ്റങ്ങൾ നമുക്കത് തിരിച്ചു ചെന്ന് മാറ്റേണ്ട ആവശ്യമില്ല, അത് തന്നെയാണ് നമ്മൾ ആരാണെന്നുള്ളത്, നമ്മുടെ വ്യക്തിത്വത്തിനെ ഡിഫൈൻ ചെയ്യുന്നത് ആ മുറിവുകൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല കോട്സ്, അതൊക്കെ എന്താ DC ഡയലോഗ്സ് അല്ലെങ്കിലും പൊളിയാണ്. അങ്ങനെയുള്ള നല്ല ഡയലോഗ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അതുപോലെ വന്നിട്ടുണ്ട്. മൈക്കിൾ കീത്തൻ്റെ ബാറ്റ്മാനൊക്കെ കുറച്ചുകൂടി നല്ല എലമെൻറ്റ്സ്, നല്ല റോള് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അത്രത്തോളം കിട്ടിയില്ല, നമ്മൾ അത്ര സാറ്റിസ്ഫൈങ് അല്ല. എങ്കിലും നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ സൂപ്പർ ഗേളിൻ്റെ ഒന്നും വലിയ കുഴപ്പമില്ലെന്ന് പറയാം. സോഡിനെയൊക്കെ കൊണ്ടുവന്നു, ചുമ്മാ കൊണ്ടുവന്നു, അല്ലാതെ അതും വലിയൊരു ഇത് കിട്ടിയെന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഹൈ എലമെൻറ്റോ എക്സൈറ്റിംഗ് മൊമെൻറ്റ്സോ റൊമാൻറ്റിഫിക്കേഷൻ സീൻസോ ഒന്നും തന്നെ ഇല്ല. എങ്കിലും നല്ല രീതിയിൽ അവതരിപ്പിച്ചു, നല്ല രീതിയിൽ കഥ പറഞ്ഞു, നല്ല രീതിയിൽ അവസാനിപ്പിച്ച ചിത്രമാണ്. കുറച്ച് നല്ല ഹ്യൂമർ എലമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, ചിരിക്കാനുള്ള കുറച്ച് എലമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, അങ്ങനെ ക്രിഞ്ചായിട്ടൊന്നും തോന്നിയില്ല, നല്ല സീൻസ് ആയിരുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ BGM സ്കോർസ്, ഡയലോഗ്സ് അതൊക്കെ നല്ലതായിരുന്നു. എങ്കിലും ഒരു എന്താ ഇപ്പോൾ സാധാരണ സൂപ്പർ ഹീറോ മൂവീസ് കാണുമ്പോഴുള്ള ഒരു ഹൈ എലമെൻ്റ് ഇല്ലേ, അത് കിട്ടിയില്ല. പിന്നെ ഈ സിനിമയിലൂടെ DC മൊത്തത്തിൽ ഒന്ന് റീബൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ റീബൂട്ട് ചെയ്യുമ്പോൾ ഭാവിയിൽ എന്തൊക്കെ നടക്കും എന്നുള്ള ഒരു ഐഡിയ ഈ സിനിമയിലൂടെ നമുക്ക് കിട്ടുമെങ്കിലും, ഇങ്ങനെ മൊത്തത്തിൽ നമ്മുടെ കൺഫ്യൂഷൻ ഒന്നും മാറ്റില്ല, എങ്കിലും ചില കാര്യങ്ങളൊക്കെ സസ്പെൻസ് തന്നെയാണെങ്കിലും നമുക്കൊരു ഐഡിയ കിട്ടും. ചില ക്യാരക്ടേഴ്സിനെയൊക്കെ മൊത്തത്തിൽ മാറ്റും, ചില ക്യാരക്ടേഴ്സിനെ അതുപോലെ തന്നെ നിലനിർത്തുമെന്നുള്ള, ഏതൊക്കെ ക്യാരക്ടേഴ്സിനെ നിലനിർത്താൻ സാധ്യതയുണ്ട് തുടങ്ങിയ ചില ഹിൻസൊക്കെ നമുക്ക് ചിത്രത്തിൻ്റെ ക്ലൈമാക്സിനോടടുത്ത് കിട്ടും. ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീനുണ്ട്, മിഡ് ക്രെഡിറ്റ് സീനൊന്നുമില്ല. അപ്പോൾ ഈ ചിത്രം നിങ്ങൾ ഓൾറെഡി കണ്ടവരാണെങ്കിൽ ചിത്രത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. നന്ദി. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.